അസ്സലാമലൈക്കും. ഇന്ന് ഞാൻ വൺ ഡേ ഇൻ അവർ ലൈഫ് മൈൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ സ്കൂളുള്ള ദിവസത്തെ കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ ഒന്ന് കണ്ടു നോക്കാം. ഇപ്പം ഞാൻ ഫോർത്തിലൊക്കെ ആയപ്പോൾ ഞാൻ 6 മണിക്കാണ് എണീക്കാറ്. സുബഹി നിസ്കരിച്ചതിന് ശേഷം കുറച്ച് സമയമെങ്കിലും ഓതണമെന്ന് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഫോർത്തിലെത്തിയതിന് ശേഷം ഞാൻ പറ്റുന്നതും അങ്ങനെ ചെയ്യാൻ നോക്കാറുണ്ട്. എൻ്റെ ബ്രഷിങ്ങും നിസ്കാരമൊക്കെ കഴിഞ്ഞു. ചില ദിവസങ്ങളിൽ ഉമ്മച്ചി വിളിച്ചു പോയാൽ ഞാൻ വേഗം വീണ്ടും കിടന്നുറങ്ങും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, യാസീൻ, വൽ ഖുർആനിൽ ഹകീം, ഇന്നക ലമിനൽ മുർസലീൻ, അലാ സിറാത്തിൽ മുസ്തഖീം. ഈ സമയത്ത് ഉമ്മ കുക്കിങ്ങും അയണിങ്ങും ഒക്കെ ചെയ്യായിരിക്കും. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഓട്ടടയാണ്, പക്ഷെ എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. ബാക്കിയുള്ളവർക്കൊക്കെ ഇഷ്ടമാണ്. പിന്നെ ചന മസാലയാണ്, അതെൻ്റെ ഫേവറേറ്റ് ആണ്. ചന മസാലയും കടുമാങ്ങ അച്ചാറുമാണ് ഞാൻ കൊണ്ടുവന്നത് ലഞ്ചിന്. ഈ ചന മസാലയുടെ റെസിപ്പി ഞങ്ങൾ വേറൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെയുണ്ട്. സ്നാക്സിന് ഓറിയോ ബോളും ബിസ്ക്കറ്റും ആണ്. ഇതിൽ ഒരു ഓറിയോ ബോള് മാഡത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഓറിയോ ബോൾ ഉണ്ടാക്കുന്ന വീഡിയോയുടെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. ഇന്നലെ രാത്രി നല്ല മഴയുണ്ടായിരുന്നു. മുറ്റത്തെ ഇലയൊക്കെ നല്ലോണം വീണ് കിടപ്പുണ്ട്. ഇപ്പൊ 7 മണിയായി, ചായ കുടിക്കാനുള്ള സമയമായി. ആയിഷ നേരത്തെ തന്നെ എണീറ്റ് ഭയങ്കര കലിപ്പിലിരിക്കുകയാണ്. ചായക്ക് ഞാൻ ഓട്ടടി ഇഷ്ടമല്ലാത്തതുകൊണ്ട് ബ്രെഡാണ് കഴിക്കുന്നത്. ചായ കുടിക്കുമ്പോ എനിക്ക് കുറച്ച് ആളുകൂടെ കൂട്ടിട്ടുണ്ടാവും. അതാരാന്ന് ഇപ്പൊ കാണിച്ചു തരാം. കറക്റ്റ് 7 മണിക്ക് ഡോറയും പൂജ്യം വരും. ഉമ്മച്ചിയും ഉമ്മമ്മയും കൂടെ കഴിക്കുന്നുണ്ട്. ഒരു പേപ്പർ ക്രാഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സാധനങ്ങളാണ് ഈ ടേബിളിലുള്ളത്. അങ്ങനെ ഞാൻ 7:30 വരെ നീട്ടി നീട്ടി ചായ കുടിച്ചു. അപ്പോഴേക്കും ഡോറയും തീർന്നു. ഇനി റെഡി ആവാൻ പോവുകയാണ്. ഇതാണ് എൻ്റെ സ്റ്റഡി ടേബിൾ. എൻ്റെ ബാർബി എപ്പോഴും ഇവിടെ തന്നെ ഉണ്ടാവും.
ഇത് എനിക്ക് എൽ കെ ജി തൊട്ട് ഐ എസ് ടി ടിക്കും പി സി എമ്മിനൊക്കെ കിട്ടിയ മെഡലുകളാണ്. ില് കൺമഷി ആക്കിയിട്ടാണ് കൺമഷി എഴുതാറ്. അപ്പൊ ഒട്ടും പരക്കില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഐഷും ഞാൻ ചെയ്യുന്നത് കണ്ട് മേക്കപ്പിൽ തന്നെയാണ്. ഫുൾ റെഡിയായി. ഇനി വണ്ടി വന്നാൽ പോയാൽ മതി. 8 മണിക്കാണ് എൻ്റെ ജീപ്പ് വരിക. ഒരു 10 മിനിറ്റും കൂടി ഉണ്ട്. അത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്ന് സമയം തീർക്കും. ഇതുപ്പപ്പാൻ്റെ കൃഷിയാണ്. ഇവിടെ ചീര, മുളക്, വെണ്ടയ്ക്ക, പയർ, ഇങ്ങനെ കുറച്ച് കുറച്ച് ചെടികൾ തന്നെ ഉള്ളൂ. ഇന്നലെ കളിച്ചോണ്ടിരുന്നപ്പോ എന്റെ ബബിൾ ഞാൻ മറന്നു വെച്ചു പോയി. ഇപ്പോഴാ ഞാനത് കണ്ടത്. മഴയൊക്കെ പെയ്തതുകൊണ്ട് അതാകെ ചളി പൊറണ്ട് കിടക്കായിരുന്നു. ഇപ്പൊ 8 മണിയായി. എന്റെ കൂടെ സ്കൂളിലേക്കുള്ള കുറച്ച് കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാനും ഇറങ്ങി നിൽക്കാണ്. ഇപ്പൊ ജീപ്പ് വന്നു, ഞാൻ പോവാണ്. ഇന്ന് ഉമ്മച്ചി ഉപ്പപ്പ എന്നെ സ്കൂളിലേക്ക് കൊണ്ടുവരാൻ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തലവേദന ആയതുകൊണ്ട് കണ്ണ് ഡോക്ടറെ കാണണം. അപ്പൊ ഇനി ഉച്ചക്കാണ്. ഒന്നര ആയപ്പോ അവരെ ഇറങ്ങി. 3 മണിക്ക് ഡോക്ടർ ഉണ്ടാവുമെന്നാണ് ഇപ്പൊപ്പ പറഞ്ഞത്. നല്ല തിരക്കും ഉണ്ടാവുമെന്ന് പറഞ്ഞതുകൊണ്ട് അവര് കുറച്ച് നേരത്തെ ഇറങ്ങിയതാണ്. മലപ്പുറത്തെ ചാപ്പനങ്ങാടിയിലാണ് ഞങ്ങളെ വീട്. മലപ്പുറം ടൗണിൽ തന്നെയുള്ള ഒരു കണ്ണ് ഡോക്ടറാണ് കാണിക്കാൻ പോകുന്നത്. ഇപ്പൊ കോട്ടപ്പടി ബസ് സ്റ്റാൻഡിന്റെ അവിടെ എത്തി. മലപ്പുറത്തുകാർക്കൊക്കെ അറിയുന്ന സ്ഥലമായിരിക്കും, അതാ പറഞ്ഞത്. ആദ്യം അവര് ഡോക്ടറെ വീട്ടിൽ പോയി ടോക്കൺ എടുത്തിട്ടാണ് എന്നെ കൊണ്ടുവരാൻ വരുന്നത്.
ഇത് ചെറിയ റോഡാണ്. പപ്പാക്ക് ഇങ്ങനത്തെ ചെറിയ റോഡിലൂടെ ഒക്കെ പോകാൻ ഭയങ്കര പേടിയാണ്. പിന്നെ മഴ ആയതുകൊണ്ട് കേറ്റിയതാ. ടോക്കൺ എടുത്തു. രണ്ടാമത്തെ ടോക്കൺ നമ്പർ തന്നെ കിട്ടി. ഇനി സ്കൂളിൽ വന്ന് എന്നെ എടുത്തിട്ട് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും. ഇപ്പോൾ എൻ്റെ സ്കൂളിലെത്തി. മേൽമുറിയിലുള്ള മാധ്യമ പബ്ലിക് സ്കൂളിലാണ് ഞാൻ പഠിക്കുന്നത്. ഈ ഹെൽപ്പ് ഡെസ്കിൽ പേരും ക്ലാസ്സും പറഞ്ഞു കൊടുത്താൽ ആയമാർ വന്ന് ഞങ്ങളെ വിളിക്കും. ഇപ്പോൾ ഉമ്മച്ചി ഞാൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് എൻ്റെ ക്ലാസ്സിൻ്റെ താഴെ. അങ്ങനെ ഞാൻ എത്തി. പുറത്ത് ഭയങ്കര മഴയാണ്. ഞങ്ങൾ കാറിൽ കയറിയപ്പോഴത്തേക്ക് നല്ലൊന്ന് നനഞ്ഞു. ഞങ്ങൾ സുനിത മാഡം ഏകദേശം ഇത് പ്രീതി ടെക്സ്റ്റൈൽസ് ആണ്. ഇത് വലിയൊരു ഷോപ്പാണ്, മലപ്പുറത്തുകാർക്കൊക്കെ അറിയുന്നുണ്ടാവും. വെള്ള ബിൽഡിങ് ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളാണ്. എൻ്റെ ഉമ്മ അവിടെയാണ് പഠിച്ചിട്ടുള്ളത്. ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ചെറിയ റോഡായതുകൊണ്ട് കാർ ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഒരു ഓട്ടോ പിടിച്ചാണ് പോകുന്നത്. ഞങ്ങൾ ഡോക്ടറുടെ വീട് എത്താറായപ്പോഴാണ് ഓർക്കുന്നത് കാർ ഇന്ന് ടോക്കൺ എടുത്തിട്ടില്ല. പിന്നെ വീണ്ടും തിരിച്ചു പോയി ടോക്കൺ എടുത്ത് വീണ്ടും അങ്ങോട്ട് തന്നെ പോയി. അശോക് വത്സല എന്ന് പറഞ്ഞൊരു ഡോക്ടറുടെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോയത്. അവിടെ എത്തിയപ്പോൾ 2:30 ആയിരുന്നു. പക്ഷെ അവിടെ എത്തിയിട്ട് ഒരീച്ച പോലും ഉണ്ടായിരുന്നില്ല. ഭയങ്കര തിരക്കുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു, പക്ഷെ എന്താണെന്നറിയില്ല. പിന്നെ അവിടുത്തെ ബോർഡ് നോക്കിയപ്പോഴാണ് മനസ്സിലായത്. ഡോക്ടർ 4 മണിക്കേ വരത്തുള്ളൂ. ഞങ്ങൾ 1.5 മണിക്കൂർ വെയിറ്റ് ചെയ്തു.
പള്ളിക്കാലമായപ്പോൾ ഞങ്ങൾക്ക് ഡോക്ടറെ കാണാൻ പറ്റി. പക്ഷേ കണ്ണിൽ മരുന്നിട്ടതിന് ശേഷം വീണ്ടും അരമണിക്കൂർ ഇരിക്കേണ്ടി വന്നു. അങ്ങനെ 5:45 ശേഷമാണ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയത്. ആ മരുന്നിട്ടിച്ചത് കാരണം എനിക്കൊന്നും ശരിക്ക് കാണാൻ കഴിയുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഉമ്മച്ചിയുടെ കൈ പിടിച്ചാണ് നടന്നത്. ഉപ്പ മരുന്ന് വാങ്ങാൻ പോവാണ്. ഡോക്ടറെ കാണാൻ വെയിറ്റ് ചെയ്തപ്പോൾ ഉപ്പ കുറച്ച് പൂളപ്പൊരിയും കട്ലറ്റും ഒക്കെ വാങ്ങി വെച്ചിരുന്നു. എനിക്ക് നല്ല വിശപ്പുണ്ടായതുകൊണ്ട് കാറ് കയറിയപ്പോൾ തന്നെ ഞാൻ തിന്നാൻ തുടങ്ങി. ഇപ്പൊ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഞങ്ങളെ വീട്ടിലെത്തി. ഐശു ഞങ്ങൾ കാത്തിരിക്കായിരുന്നു. എനിക്ക് ചെറിയ തലവേദന ഉണ്ടായതുകൊണ്ട് ചെന്ന ഉടനെ ഞാൻ ചെന്ന് കിടന്നു. പിന്നെ ചായ കുടിച്ചിട്ട് കുറച്ച് സമയം ഒന്ന് കളിക്കാനിറങ്ങി. ഇത് ഞങ്ങളെ അവിടെയുള്ള നല്ല ഇണങ്ങിയൊരു പൂച്ചക്കുട്ടിയാണ്. ഇതിൻ്റെ കൂടെ കളിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളെ ഇന്നത്തെ വിശേഷങ്ങള്. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഒരു ബെല്ലൈക്കൺ വരും, അതും ക്ലിക്ക് ചെയ്യണം. കൂടെ ലൈക്കും ഷെയറും ചെയ്യാനും മറക്കരുത്. ഇനി ഇതുപോലെ പുതിയ ക്രാഫ്റ്റ്സും വ്ളോഗ്സും കുക്കിങ്ങും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും ബൈ ബൈ.